ഹായ് നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറിലാണ്. നമ്മൾ മൂന്നാർ ടൗണിൽ നിന്ന് ദേവികുളം ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ദേവിയും ആവിയുണ്ട്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമുണ്ട് ഫാമിലിയായിട്ടൊരു വീഡിയോ ചെയ്യണതും ട്രിപ്പ് വരുന്നതൊക്കെ. നമ്മൾ കൊറോണയൊക്കെ വന്നതിന് ശേഷം ഫാമിലിയായിട്ടുള്ള യാത്രകൾ വളരെ കുറവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും ദേവികുളം ഭാഗത്താണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റൂട്ട് പോയിട്ട് ഇതിലുള്ള നമുക്ക് മാക്സിമം കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ പോയിട്ട് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ റൂട്ടിൽ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോഡ് നല്ല വീതിയിൽ ടാർ ചെയ്ത് വന്നുണ്ട്, പക്ഷേ പൂർത്തിയായിട്ടില്ല. ഒരു സൈഡ് ആയിട്ടുള്ളൂ, പിന്നെ അപ്പുറ ഭാഗത്തൊക്കെ നിറയെ കട്ടറാണ് പണിത് വന്നേ ഉള്ളൂ. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സൈഡ് കഴിഞ്ഞു. അപ്പോൾ നമ്മളിന്ന് ഇതിൽ പോയിട്ട് നമുക്ക് ഇതിൽ പൂപ്പാറ പറ്റണി ബോഡിമെട്ട് വ്യൂ പോയിൻ്റ് വരെയൊക്കെ പോകണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സമയമുള്ള പോലെ മാക്സിമം കവർ ചെയ്യാനാണ് നമ്മൾ നോക്കണത്. നമ്മളിപ്പോൾ ഇവിടെ കയറി വന്ന ഇവിടെ ലോക്കാർട്ട് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടായിരുന്നിട്ടോ. അപ്പോൾ അതിൻ്റെ തോട്ടങ്ങളാണ് ഈ രണ്ട് സൈഡിലും കാണുന്നത്. ഇനി ഇതേ കുറച്ചുകൂടി പോയി കഴിയുമ്പോൾ ഒരു ലോക്കാർട്ട് വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ മാപ്പിങ് ഒരു 4 കിലോമീറ്റർ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് അങ്ങോട്ട് പോവാം. നല്ല വ്യൂ ആണ് ഇവിടെ. നമ്മളിത് അതിൽ കുറേ ഇങ്ങോട്ട് പോകുന്നിട്ടാ. ഇവിടെയാണ് ഇതുണ്ടോ ചക്രമുടി ട്രക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് ആണ്ടത്. ഇപ്പോൾ അത് ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു. അവിടെ അടച്ചിട്ടേക്കാണ് ഗേറ്റ്. ഞാൻ കുറേ നാൾ മുമ്പ് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇപ്പോൾ അത് നിലവിൽ ഓപ്പൺ അല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ അടച്ചിട്ടേക്കാണ്. ഈ ഭാഗത്ത് ഇപ്പോഴും റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഏത് സമയത്തും ഈ മണ്ണിടിച്ചിലും സംഭവങ്ങളൊക്കെ ഉള്ളായിരുന്നേ റോഡ് പണി ഒരു സമയത്തും തീരില്ല. ഇവിടെ എന്നും നല്ലത്. ഞാൻ കുറേ നാൾ മുമ്പ് ആ ചക്രമുടി വരുന്ന ടൈമിലാണെങ്കിൽ പോലും ഇതേപോലെ തന്നെ റോഡ് ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമ്മളിത് മാപ്പിൽ ലോക്കാർട്ട് വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടാണ്. അപ്പോൾ ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ ഒന്ന് ജസ്റ്റ് സൈഡാക്കി നോക്കാം. അപ്പോൾ നമ്മളിത് അവിടെ ഇറങ്ങിയൊക്കെയുണ്ട്. അപ്പോൾ നമുക്കിത് അതിൽ നേരെ അറ്റം വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ആ വ്യൂ പോയിന്റിലായിട്ട് നിൽക്കുന്നത്. ഈ ഒരു പോയിന്റാണ് ശരിക്കും മാപ്പിൽ ലോക്കാർട്ട് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. പക്ഷേ ശരിക്കും ഈ സ്ഥലത്തിനേക്കാളും നല്ല വ്യൂ ആയിരുന്നു. നമ്മൾ ആ കയറി വന്ന വഴിയില്ല തേയിലത്തോട്ടമൊക്കെ ഉള്ള സ്ഥലം ഇതിനേക്കാളും നല്ല ഭംഗിയുണ്ടായിട്ടാണ്. നമുക്കിത് ഇവിടെ നിൽക്കുമ്പോൾ നേരെ അവിടുത്തെ ചക്രമുടിയാണ്. പിന്നെ ഇപ്പുറത്തേക്കൊക്കെ നല്ല വ്യൂ ഉണ്ടോ. ഇവിടെ റോഡ് ഇപ്പോഴും പൊളിഞ്ഞടക്കാനുണ്ട്. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കാനായിട്ട് കല്ലും ഇതൊക്കെ അടിച്ചിട്ടുണ്ട്. ഇവിടെ അപ്പുറത്തെ ഭാഗത്തും അതെ നമ്മൾ വന്ന വഴിയിലെല്ലാം റോഡ് ഇങ്ങനെ തകർന്നെടുക്കണം. അവിടെയൊക്കെ മണ്ണിടിച്ചിലും സംഭവങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് എപ്പോഴും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുക്കേണ്ട. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ആനയിറങ്കൽ ഡാമിലേക്ക് ഏകദേശം ഒരു 9.5 കിലോമീറ്റർ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ വരെ പോയി വെക്കാം. അതുകൊണ്ട് നമുക്ക് പൂപ്പാറ വരെയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് ഇങ്ങോട്ട് പോരാം. അപ്പോൾ നമ്മളിത് അതിൽ തന്നെ കുറച്ചുകൂടി വന്നേ മതി. അവിടെ ആയിട്ട് അടിപൊളിയൊരു വെള്ളച്ചാട്ടം കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി പോകുന്നതിൻ്റെ ആ റോഡിലേക്ക് തന്നെയാണ് ആ വെള്ളച്ചാട്ടം. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ അങ്ങടേക്കാണ് നമ്മൾ പോണത്. ഇതാണ്ട് വെള്ളച്ചാട്ടം. വാ ഇറങ്ങ്. നമുക്ക് ഇവിടെ നിന്ന് 2 ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം. അപ്പോൾ നമ്മൾ അതിൽ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഒരു വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടാണ്. ഇതാണ് പെരിയ കനാൽ വാട്ടർഫോൾസ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നേരെ മോളിൽ വന്നിട്ട് നമ്മുടെ റോഡിനെ ക്രോസ് ചെയ്താണ് നേരെ അപ്പുറത്തേക്ക് പോകുന്നത്. അപ്പുറത്തെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളിത് അതിൽ നമ്മൾ ആ റോഡ് വഴി അവിടെയുണ്ട് നമ്മൾ വന്ന റോഡ്. അതിൽ വരുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് കാണാം ഈ വെള്ളച്ചാട്ടം. ഇതുണ്ടോ, ഇതിൽ റോഡിൻ്റെ അടിക്കടിയാണ് പാസ് ചെയ്ത് ഇത് അപ്പുറത്തേക്ക് പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് കാണുന്നേക്കാളും നല്ല ഭംഗിയുണ്ട്. നമ്മൾ അതിൽ ഇറങ്ങി വരുമ്പോൾ അവിടെ നിന്ന് അകലെ എന്നുള്ള വ്യൂ കിട്ടില്ലാണ്.
ദീപ ഇവിടുന്ന് ഒരു ചോളമൊക്കെ മേടിച്ച് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആള് ഭയങ്കര കാര്യമായിട്ട് മേടിച്ചാണ്. ഇപ്പം ആകെ അയ്യടാന്നുള്ള പോലെ നിൽക്കണേ. എങ്ങനെയുണ്ട്? ആബി എങ്ങനെയുണ്ട്? ആബി ഒരു മുളക് ബജി കഴിച്ച അവശതയായിക്കാണ്. മുളക് ബജി കഴിച്ചിട്ട് ഭയങ്കര എരിവായിരുന്നു. അതെ ഇവിടുന്ന് കഴിച്ചിട്ട് അത് കാരണം ആകെ എരിഞ്ഞ് ഇടങ്ങേറായി നിൽക്കും. അപ്പോൾ നമ്മളവിടെ നിന്ന് ഫ്രണ്ടിലോട്ട് തന്നെ പോകണ്ടോ. നമ്മളവിടെ വെള്ളച്ചാട്ടത്തിനവിടെ കുറച്ച് നേരം നിന്ന് അത് കഴിയുമ്പോഴേക്കും ചെറിയൊരു മഴ വന്നു. അപ്പോൾ ഞങ്ങൾ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് നേരെ പോവാണ്. നമുക്ക് എന്തായാലും ആനയിറങ്ങൽ ഡാം വരെ പോവാം. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ അതേ വെയിൽ വന്നുണ്ട് ഇടയ്ക്ക്, പക്ഷേ അന്ന് ഇടയ്ക്ക് മഴയും ഉണ്ട്. എന്നാൽ ശക്തമായ മഴയല്ല, ചെറിയ മഴ ഇങ്ങനെ ഉണ്ട്. ഇപ്പോൾ വെയിലായിട്ടോ. ഇത് ഞങ്ങളുടെയൊക്കെ വെയിലായി. ഇപ്പോൾ നമ്മൾ നല്ല മഴയുടെ ലക്ഷണം കണ്ട് മഴയും പൊടിഞ്ഞ് ചെറുതായിട്ട് പെയ്തപ്പോഴാണ് നമ്മൾ കോട്ടൊക്കെ എടുത്തിട്ടാണ്. പക്ഷേ ഇപ്പോൾ നല്ല വെയിലായി തുടങ്ങി. നമ്മളവിടെ നിന്ന് കുറച്ചുകൂടി വന്നേമ്പോഴേ ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. അതേ ഡാമിൻ്റെ റിസർവയറാണത്. ഈ നമ്മളിപ്പോൾ ഈ പോണ ആനയിറങ്കൽ ഡാമിൻ്റെ തന്നെ റിസർവയർ ആയിരിക്കണം അത്. അടിപൊളിയാണല്ലേ? അപ്പോൾ ആറ നിൽക്കണതാണ് അടിപൊളിയാണ് കേട്ടോ. കൊത്തിയെടുത്ത് വെച്ചാണ് അവർ. അതിൻ്റെ ഡിഗ്രി അപ്പോൾ നമ്മളിത് ആ വ്യൂ ഒക്കെ കണ്ട് നേരെ ആനയിറങ്ങൽ ഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.